നമസ്കാരം. ഇ സി വി ന്യൂസിലേക്ക് സ്വാഗതം. ഞാൻ അനിൽ പന്തപ്ലാവ്. പ്രാദേശിക വാർത്തകൾ, വാർത്തകൾ വിശദമായി. പുനലൂർ ഓർത്തഡോക്സ് കൺവെൻഷന് തുടക്കമായി. ജനുവരി 6 കൺവെൻഷൻ സമാപിക്കും. മലങ്കര ഓർത്തഡോക്സ് സുറിയാനി സഭ കൊട്ടാരക്കര പുനലൂർ ഭദ്രാസനത്തിന്റെ പുനലൂർ ഓർത്തഡോക്സ് കൺവെൻഷൻ ഭദ്രാസന ആസ്ഥാനമായ തൊളിക്കോടെ ഗ്രിഗോറിയൻ അരമനാങ്കണത്തിൽ ആരംഭിച്ചു. കൊട്ടാരക്കര പുനലൂർ ഭദ്രാസനാധിപൻ ഡോക്ടർ യൂഹാനോൻ മാർ തേവോദോറോസ് മെത്രാപ്പോലിത്ത ഉദ്ഘാടനം ചെയ്തു. ആധുനിക മനുഷ്യന്റെ ജീവിതം യേശുവിൽ നിന്ന് അകന്നുവെന്നും യേശു കേന്ദ്രീകൃതമായ ജീവിതം ആരംഭിക്കുമ്പോൾ സമൂഹത്തിലെ അസ്വസ്ഥതകൾ മാറുമെന്നും അദ്ദേഹം പറഞ്ഞു. അവരും സാക്ഷാൽ ശുദ്ധീകരിക്കപ്പെട്ടവരാകേണ്ടതിന് ഞാൻ അവർക്ക് വേണ്ടി എന്നെ തന്നെ ശുദ്ധീകരിക്കും. അവരും സാക്ഷാൽ ശുദ്ധീകരിക്കപ്പെടേണ്ടവരാകേണ്ടതിന് ഞാൻ അവർക്ക് വേണ്ടി എന്നെ തന്നെ ശുദ്ധീകരിക്കുന്നു. നമ്മുടെ കർത്താവായ യേശുക്രിസ്തു പറയുന്ന വാചകം നമ്മുടെ ആപ്തവാക്യമായി തീരണം. ശിഷ്ടഗണങ്ങൾക്ക് വേണ്ടി തന്നെ തന്നെ ശുദ്ധീകരിക്കുന്നു എന്ന് പറയുകയാണ്. നാം ജീവിക്കുന്ന ഈ കാലയളവിൽ നാം നമുക്ക് വേണ്ടി മാത്രമല്ല, നമ്മുടെ ഭവനക്കാർക്ക് വേണ്ടി, നമ്മുടെ സമൂഹത്തിന് വേണ്ടി നമ്മെ തന്നെ ശുദ്ധീകരിക്കുവാൻ സാധിക്കണം. നമ്മുടെ ശുദ്ധീകരണത്തിലൂടെ സമൂഹത്തിന്റെ ശുദ്ധീകരണം നടക്കണം. നമ്മുടെ ശുദ്ധീകരണത്തിലൂടെ കുടുംബത്തിന്റെ ശുദ്ധീകരണം നടക്കണം. അങ്ങനെ ശുദ്ധീകരിക്കപ്പെട്ട ഒരു ജീവിതത്തിന്റെ നല്ല കാഴ്ച എവിടെയും പ്രാപ്തമാക്കുവാൻ തക്കവണ്ണം, ആവിഷ്കരിക്കുവാൻ തക്കവണ്ണം നമുക്ക് ഏവർക്കും സാധ്യമായി തീരണം. വചന കേൾവികൊണ്ട് നാം രക്ഷീകരിക്കേണ്ടത് അതാണെന്നുള്ള കാര്യം കൃത്യമായിട്ട് ഓർപ്പിക്കുന്നു. ഈ യേശു നമ്മുടെ ജീവിതത്തിൽ സെന്ററായി വരുമ്പോൾ, യേശു നമ്മുടെ ഹൃദയത്തിൽ നാഥനായി വരുമ്പോൾ 4 അത്ഭുതങ്ങൾ നടക്കുന്നതുകൂടി പറഞ്ഞ് എൻ്റെ വാക്കുകൾ സ്മരിക്കുകയാണ്. എന്താണ് 4 അത്ഭുതങ്ങൾ? 1, നമ്മുടെ ജീവിതത്തിൻ്റെ കേന്ദ്രം ദൃശ്യതയിൽ നിന്നും അദൃശ്യത്തിലേക്ക് മാറ്റപ്പെടും എന്നുള്ളതാണ്. ഈ ദൃശ്യലോകത്തിൻ്റെ എല്ലാ കാര്യങ്ങളും ആസ്വദിക്കുവാനും അവകാശിക്കുവാനും തക്കവണ്ണമുള്ള വലിയ താല്പര്യത്തിലൂടെയാണ് നമ്മുടെ ഈ ലോകം ജീവിതം. എന്നാൽ ഈ ദൃശ്യലോകം എന്ന് പറയുന്നത് കടന്നു പോകുന്നതാണ്, താൽക്കാലികമാണ്. ഈ കടന്നു പോകുന്ന ദൃശ്യമായ ലോകമല്ല നമുക്ക് ആവശ്യമായിരിക്കുന്നത്. അത് ഞൊടിനേരം കൊണ്ട് കടന്നു പോകും, നമ്മളും കടന്നു പോകും. എന്നാൽ കാണാത്തൊരു ലോകമുണ്ട്, അദൃശ്യമായൊരു ലോകമുണ്ട്. ആ ലോകം രക്ഷീകരിച്ചുകൊണ്ടാണ് ജീവിക്കേണ്ടത്. ആ അദൃശ്യ ലോകത്തേക്കുള്ള വ്യക്തമായ ബോധ്യം ഈ വചനകേട്ടിലൂടെ നമുക്ക് ഉണ്ടാകുവാനും അത് രക്ഷീകരിച്ചുകൊണ്ട് ജീവിതത്തെ മുന്നോട്ട് നയിപ്പാൻ തക്കവണ്ണം സാധിക്കുന്ന ആത്മവീര്യം ഉൾക്കൊള്ളുവാൻ തക്കവണ്ണം ദൈവമേ അവിടുന്ന് സഹായിക്കണമെന്ന് ആദ്യത്തോടെ പ്രാർത്ഥിക്കണം. 2. മാറ്റം എന്ന് പറയുന്നത് ലൗകിക ജീവിതത്തിൽ നിന്നും ആധ്യാത്മിക ജീവിതത്തിലേക്ക് നമ്മുടെ ജീവിതത്തിന് മാറ്റം സംഭവിക്കുന്നുള്ളതാണ്. നമ്മുടെ ശ്രദ്ധ മുഴുവനും യേശു സെന്ററായി വരുമ്പോൾ ശ്രദ്ധ മുഴുവനും ലൗകിക താല്പര്യങ്ങളിൽ നിന്നും ആധ്യാത്മിക താല്പര്യങ്ങളിലേക്ക് നമ്മുടെ ജീവിതം മാറ്റപ്പെടും എന്നുള്ളതാണ്. ഇന്നത്തെ ലോകത്തിൽ ആധുനിക മനുഷ്യൻ ലൗകികതയിൽ ജീവിച്ച് ഈ ലോകത്തിലെ സുസൂക്ഷത്തിൽ സ്വഭാവം സൃഷ്ടിക്കുവാൻ വേണ്ടി ആഗ്രഹിക്കുകയാണ്. എന്നാൽ ഇതൊക്കെ താൽക്കാലികവും നൈമിഷികവും കടന്നു പോകുന്നതുമാണെന്നുള്ള ഉത്തമ ബോധ്യത്തോടുകൂടി ആധ്യാത്മികമായിരിക്കുന്ന നല്ല മൂല്യങ്ങളെ കരിപ്പിടിപ്പിക്കുവാൻ തക്കവണ്ണം സാധിക്കുന്ന ഒരു ജീവിതക്രമം, ജീവിത സംസ്കാരം നാം പ്രാപ്തമാക്കി മതിയാവുകയും. 3, യേശു സെന്ററായി വരുമ്പോൾ, യേശു നമ്മുടെ നാഥനായി വരുമ്പോൾ ഉണ്ടാകുന്ന മാറ്റം എന്ന് പറയുന്നത് സ്വാർത്ഥതയിൽ നിന്നും സാമൂഹ്യ താല്പര്യങ്ങളിലേക്ക് നമ്മുടെ ശ്രദ്ധ തിരിയുമെന്നുള്ളതാണ്. സ്വാർത്ഥതയിൽ കൊടികുത്തി വാഴുന്ന ജീവിതമാണ് ഇന്നത്തെ ആധുനിക മനുഷ്യന്റെ മുഴുവൻ. ഒരു 99% അങ്ങനെയാണ്. എന്നാൽ ഈ സ്വാർത്ഥയിൽ കൊടികുത്തി വാഴുന്നത് മുഖാന്തരമായിട്ട് നമുക്ക് എന്തെങ്കിലും ആത്മീയ പ്രചോദനം ലഭിക്കുന്നുണ്ടോ എന്നുള്ളത് സംശയമാണ്, ലഭിക്കുകയില്ല. തൽക്കാലം ഒരു ആശ്വാസം, ഒരു സന്തോഷം നമുക്ക് ലഭിക്കുന്നു മാത്രമേ ഉള്ളൂ. അത് കടന്നു പോകുന്നതാണ്, നിലനിൽക്കുന്നതുമല്ല. അതുകൊണ്ട് സ്വാർത്ഥതയിൽ നിന്നും സാമൂഹ്യ താല്പര്യങ്ങളിലേക്ക്, ഈ പ്രതിസന്ധികളുള്ള ഈ ലോകത്തിൽ വേദന അനുഭവിക്കുന്ന, യാതന അനുഭവിക്കുന്ന, പട്ടിണി അനുഭവിക്കുന്ന അനേകം ആളുകൾ നമ്മുടെ ചുറ്റുമുണ്ട്. അവരെയൊക്കെ പരിഗണിച്ചുകൊണ്ട് അവരെയൊക്കെ സഹായിക്കുവാനും അവർക്ക് വേണ്ടി വ്യയം ചെയ്യുവാനും അവർക്ക് വേണ്ടി അധ്വാനിക്കാൻ സാധിക്കുന്നതിലൂടെ യേശുക്രിസ്തുവിനെ ശുശ്രൂഷിക്കാൻ സാധിക്കുന്ന നല്ല ബന്ധാവ് നമ്മുടെ ജീവിതത്തിൽ വെട്ടിത്തുറക്കുവാൻ തക്കവണ്ണം സാധിക്കുമ്പോൾ
യേശുവിന്റെ ചൈതന്യം നമ്മളിൽ വരുവാനും യേശുവിനെ ആവിഷ്കരിക്കുവാനും സാധിക്കുന്ന ജീവിതക്രമം നമുക്ക് ഉണ്ടാകും സംശയമില്ല. അവസാനമായി നമുക്ക് ആവശ്യമായിരിക്കുന്നത് ഈ താൽക്കാലികതയിൽ നിന്നും അനശ്വരതയിലേക്ക് നമ്മുടെ ജീവിതം മാറുമെന്നുള്ളതാണ് യേശു സെൻഡായി വരുമ്പോഴുള്ള ജീവിതം. യേശു നമ്മുടെ ഹൃദയത്തിൽ വാഴുമ്പോൾ ഈ താൽക്കാലിക ജീവിതത്തിൽ നിന്നും അനശ്വരതയിലേക്ക് നമ്മുടെ ശ്രദ്ധ തിരിയും. ഈ താൽക്കാലികം കടന്നു പോകുന്നതാണ്, ഇവിടെ നിലനിൽപ്പില്ല, ഇവിടെ ആത്മീയമായിരിക്കുന്ന കാര്യങ്ങളും നിലനിൽക്കുകയില്ല എന്നുള്ള ബോധ്യത്തോടു കൂടി നമുക്ക് ജീവിക്കുവാനും അനശ്വരതയെ പ്രാപ്തമാക്കുവാനൊക്കെ വേണം, നമ്മുടെ ജീവിതത്തെ ആവിഷ്കരിക്കുവാനൊക്കെ വേണം, രൂപാന്തരപ്പെടുത്തുവാനൊക്കെ വേണമുള്ള വലിയൊരു ആഗ്രഹം നമുക്കുണ്ടാകും, യാതൊരു സംശയമില്ല. അതുകൊണ്ട് ക്രിസ്തു നമ്മുടെ ജീവിതത്തിൽ സ്വന്തമായി വരട്ടെ, ക്രിസ്തു നമ്മുടെ ഹൃദയത്തിൽ വാഴട്ടെ, ക്രിസ്തു നമ്മെ ഭരിക്കട്ടെ. യേശു ക്രിസ്തു ഭരിക്കുന്ന ജീവിതത്തിന്റെ പുത്രൻ സംസ്കാരത്തിലേക്ക് പ്രണയം ചെയ്യാനൊക്കെ വേണം. ഈ കൺവെൻഷൻ വൈസ് പ്രസിഡന്റ് ഫാദർ സാജൻ തോമസ് അധ്യക്ഷനായി ഫാദർ ജോസഫ് മാത്യു സമർപ്പണ പ്രാർത്ഥന നടത്തി. ഫാദർ മോഹൻ ജോസഫ് കോട്ടയം വചന ശുശ്രൂഷ നടത്തി. ആരംഭിക്കേണ്ടത് എന്നതാണ്, എല്ലാവരും ഒന്ന് നന്നായി കണ്ടാൽ കൊള്ളാം എന്നതാണ് നമ്മുടെ അഭിപ്രായം. ഞാനൊഴികെ എല്ലാവരും അഭിവന്ദ്യ തിരുമേനി സുവിശേഷം കേൾക്കുന്നതിലൂടെ ഉണ്ടാകുന്ന മാറ്റത്തിന്റെ നാല് ഭാവങ്ങൾ പറഞ്ഞപ്പോൾ പറഞ്ഞതിലൊന്ന് സ്വാർത്ഥതയിൽ നിന്ന് സാമൂഹിക പ്രതിബദ്ധതയിലേക്കുള്ള മാറ്റത്തെക്കുറിച്ചാണ്. ഈ ലോകത്തിൽ നിന്ന് ഇതിനപ്പുറത്തെ ലോകത്തിലേക്ക്, ഭൗതികതയിൽ നിന്ന് ആധ്യാത്മികതയിലേക്കും, താൽക്കാലിക ഭാവത്തിൽ നിന്ന് അനശ്വരതയിലേക്കുമുള്ള മാറ്റം ഒക്കെ പരലോകബന്ധിതമാണെങ്കിൽ വ്യക്തിഗതമായ ചിന്തകളിൽ നിന്നും ധാരണകളിൽ നിന്നും ഞാൻ ഒറ്റയ്ക്കല്ല, എന്നോടുകൂടെ സഹവസിക്കുവാൻ നിയോഗിക്കപ്പെട്ടിട്ടുള്ള ഒരു സമൂഹമുണ്ട്. അതിൽ എന്നോട് ചേർന്നുള്ള ജീവിത പങ്കാളിയിൽ തുടങ്ങി മക്കളിലൂടെ, മാതാപിതാക്കളിലൂടെ, സഹോദരങ്ങളിലൂടെ, ബന്ധുമിത്രാദികളിലൂടെ, സഭാ ഇടവക അംഗങ്ങളിലൂടെ, സഭാംഗങ്ങളിലൂടെ, ക്രൈസ്തവ സഹോദരങ്ങളിലൂടെ, വിവിധ മതസ്ഥരായിരിക്കുന്ന ആളുകളിലൂടെ, ഈശ്വര വിശ്വാസമില്ലാത്ത ആളുകളിലൂടെ വളർന്നു പന്തലിക്കുന്ന ഒരു ദൈവ പൈതൽ എന്നുള്ള ഭാവം നഷ്ടപ്പെട്ടതിന്റെ വിറങ്കലിച്ച അനുഭവമാണ് ഇന്ന് എന്നെയും നിങ്ങളെയും ഭീകരമായ ഒരു അനുഭവത്തിൽ തണ്ടവും മാടിക്കൊണ്ടിരിക്കുക. മാറ്റമുണ്ടാകേണ്ടത് ഇവിടെയാണ്. എന്റെയും നിങ്ങളുടെയും മനോഭാവത്തിൽ മാറ്റമുണ്ടാകും. ചെറുതായി പോയ മനസ്സിന്റെ ഭാവങ്ങളെ, നമ്മൾ വലുതായപ്പോൾ ചെറുതായി പോയ മനസ്സിന്റെ തനതായ ഭാവത്തെ വീണ്ടെടുക്കുവാനുള്ള പരിശ്രമം. സന്തോഷിക്കുന്നവനെ കണ്ടാൽ സന്തോഷിക്കുവാനും, വേദനിക്കുന്നവനെ കണ്ടാൽ അത് എന്റെ ശത്രുവാണോ മിത്രമാണോ എന്ന് നോക്കാതെ വേദനിക്കുവാനും കഴിയുന്ന മനസ്സിന്റെ തനതായ ഭാവം, അതാണ് ക്രിസ്തു പഠിപ്പിച്ചത്. ആ ഭാവത്തിലേക്ക് വളരുവാനുള്ള ശ്രമമാണ് നാം പ്രാർത്ഥനയിലൂടെ ഇന്ന് നിർവഹിക്കേണ്ടത് എന്ന് തോന്നിപ്പോവുകയാണ്. പ്രിയപ്പെട്ടവരെ, ജനുവരി ആരംഭത്തിൽ വളരെ ക്രമീകൃതമായ ജനറൽ കൺവീനർ ഫാദർ ജോൺസൺ ഡാനിയേൽ, ഭദ്രാസന വൈദിക സെക്രട്ടറി ഫാദർ സ്പെൻസർ കോശി, ഫാദർ ജോൺ കുട്ടി, ഫാദർ ഡേവിഡ് കോശി, ഫാദർ ജോസഫ് മാത്യു, ഫാദർ അലക്സ് മാത്യു, ഫാദർ ജോൺ വർഗീസ്, ഫാദർ ഗീ വർഗീസ് വർഗീസ്, ഫാദർ ജി കോശി, ഫാദർ ജോസഫ് മാത്യു, എം ഒ മാത്യു എന്നിവർ പ്രസംഗിച്ചു. ജനുവരി 4-10 കൺവെൻഷൻ പന്തലിൽ മധ്യസ്ഥ പ്രാർത്ഥന ചെന്നൈ ഭദ്രാസനാധിപൻ യൂഹാനാൻ മാർത്തിയസ് കൊറോസ് മെത്രാപ്പോലിത്തയുടെ നേതൃത്വത്തിൽ നടക്കും. 5 രാവിലെ 10 കുടുംബസംഗമവും ആധ്യാത്മിക സംഘടനകളുടെ കൂട്ടായ്മയും നടക്കും. ജനുവരി 6 രാത്രി 7 ഫാദർ തോമസ് പ്രസംഗിക്കും. ഡോക്ടർ യൂഹാനാൻ മാർ തേബോദോറോസ് മെത്രാപ്പോലിത്ത സമാപന സമ്മേളനം സന്ദേശം നൽകും. സമ്മാനദാനവും നിർവഹിക്കും. ന്യൂസ് ബ്യൂറോ, പുനലൂർ. അസംബ്ലീസ് ഓഫ് ഗോഡ് ജനറൽ കൺവെൻഷൻ ജനുവരി 8 ആരംഭിക്കും. സംഘാടകർ വാർത്താ സമ്മേളനത്തിലാണ് ഇക്കാര്യം അറിയിച്ചത്. അസംബ്ലീസ് ഓഫ് ഗോഡ് മലയാളം ഡിസ്ട്രിക്ട് ജനറൽ കൺവെൻഷൻ ജനുവരി 8 ചൊവ്വ മുതൽ 13 ഞായർ വരെ പുനലൂർ AG കൺവെൻഷൻ ഗ്രൗണ്ടിൽ നടക്കും. 8 വൈകുന്നേരം 6 സഭാ സൂപ്രണ്ട് റെവറൻഡ് ഡോക്ടർ PS ഫിലിപ്പ് കൺവെൻഷൻ ഉദ്ഘാടനം ചെയ്യും. ചൊവ്വാഴ്ച മുതൽ ശനിയാഴ്ച വരെ വൈകിട്ട് 6 മുതൽ 9 വരെ നടക്കുന്ന പൊതുയോഗങ്ങളിൽ റെവറൻഡ് എബ്രഹാം തോമസ്, റെവറൻഡ് ജോൺസൺ വർഗീസ്, റെവറൻഡ് ജോർജ് പി ചാക്കോ, റെവറൻഡ് ഡോക്ടർ PS ഫിലിപ്പ്, റെവറൻഡ് TJ സാമുവേൽ, ഡോക്ടർ ഐസക് ചെറിയാൻ, റെവറൻഡ് KJ മാത്യു, റെവറൻഡ് പ്രഫാറ്റി തങ്കച്ചൻ, എക്സിക്യൂട്ടീവ് കമ്മിറ്റി അംഗങ്ങൾ, മറ്റു പാസ്റ്റർമാർ എന്നിവർ വിവിധ യോഗങ്ങളിൽ പ്രസംഗിക്കും. 9-10 രാവിലെ 9 മുതൽ വൈകുന്നേരം 5 പാസ്റ്റേഴ്സ് സെമിനാർ നടക്കും. 11 വെള്ളിയാഴ്ച രാവിലെ 9 മുതൽ ഉച്ചയ്ക്ക് 12:30 വിവിധ ഡിപ്പാർട്ട്മെന്റുകളുടെ സമ്മേളനവും ഉച്ചകഴിഞ്ഞ് 2:30 മുതൽ 4:30 പുതിയ പാസ്റ്റർമാർക്കായുള്ള ഓർഡിനേഷനും നടക്കും.
പന്ത്രണ്ടിന് രാവിലെ സൺഡേ സ്കൂൾ സമ്മേളനവും ഉച്ചകഴിഞ്ഞ് യുവജന സമ്മേളനവും നടക്കും. എ ജി ഗായക സംഘവും ഡോക്ടർ ബ്ലസൻ മേമനയും ആരാധനകൾ നയിക്കും. ഞായറാഴ്ച രാവിലെ 9 ആരംഭിക്കുന്ന സംയുക്ത സഭാ ആരാധനയോടും ഭക്തനിർഭരമായ തിരുമേശ ശുശ്രൂഷയോടും കൂടെ കൺവെൻഷൻ സമാപിക്കും. അല്ലെങ്കിൽ എല്ലാ ഭാഷാ വിഭാഗക്കാരും ഉണ്ട്, എല്ലാ രാജ്യങ്ങളിലും ഉണ്ട്. ചില ആളുകൾ പറയും കൊക്കക്കോളയും അസംബ്ലി സോക്കോടും ഇല്ലാത്ത രാജ്യം കുറവാണ്. വാളുകൾക്ക് പ്രിയങ്കരമാണ് കൊക്കക്കോള, പിന്നെ അതുപോലെ പ്രിയങ്കരമാണ്. ഇവിടെ വന്നിരിക്കുന്ന ഓരോരുത്തരും വ്യത്യസ്തമായ ആശയങ്ങൾ, പ്രത്യയശാസ്ത്രങ്ങൾ, ചിന്താഗതികൾ, വിശ്വാസങ്ങളും ആചാരങ്ങളും ഒക്കെ ഉള്ളവരാണ്. അതിനൊക്കെ നമുക്ക് സ്വാതന്ത്ര്യമുണ്ട്. പക്ഷേ ഞങ്ങൾ പുനലൂരായിരിക്കുമ്പോൾ വാളുകൾ ഞങ്ങളെ പെന്തക്കോസ്തുകാരെന്നും പറയാറ്. മറ്റുള്ളവർ ഞങ്ങളെ സംബോധന ചെയ്തതാണ് പെന്തക്കോസ്തുകാർ. കത്തോലിക്ക സഭയിൽ നിന്നോ യാക്കോബ സഭയിൽ നിന്നോ മാർത്തോമ സഭയിൽ നിന്നോ അല്ലെങ്കിൽ സി എസ് ഐയിൽ നിന്നോ ഇതിൽ നിന്നൊക്കെ വ്യത്യസ്തമായി വിശ്വാസത്തിൽ ഒരുപാട് സമാനതകൾ, ഏകസത്യദൈവത്തിൽ വിശ്വസിക്കുന്നു, പക്ഷേ ആചാരങ്ങൾ. ഇപ്പോൾ ഇവിടെ ഇരിക്കുന്ന ഞങ്ങൾ ഓരോരുത്തരും കത്തോലിക്കയിലോ യാക്കോബായിലോ അല്ലെങ്കിൽ സി എസ് ഐയിലോ ഉള്ള നിലയിലാണെങ്കിൽ പട്ടക്കാരാണ്. ഞങ്ങളുടെ വേഷവിധാനങ്ങളോ ആചാരങ്ങളോ ഒക്കെ മറ്റ് ഞങ്ങളുടെ സഭയിലെ അംഗങ്ങൾ ആരോ അവരെ പോലെ തന്നെ സമാനതകൾ ഏറെക്കുറെ പാലിക്കാനായിട്ട് പരിശ്രമിക്കുന്നവരാണ്. ഇപ്പോൾ യാക്കോബായോ മാർത്തോമായോ സി എസ് ഐയോ എന്ന് പറയുന്ന സഭകളേക്കാൾ അംഗസംഖ്യയുണ്ട്. കേരളത്തിൽ ഏകദേശം 25 ലക്ഷത്തിൽ പരം ആളുകൾ ഞങ്ങൾ ഉൾപ്പെടുന്ന ഈ അസംബ്ലീസ് ഓഫ് ഗോഡ്, ചർച്ച് ഓഫ് ഗോഡ് അല്ലെങ്കിൽ ടി പി എന്നൊക്കെ പറയുന്ന ഈ സഭകളിലുണ്ട്. അപ്പോൾ ഒരിക്കൽ ഞങ്ങളെ എന്തുവാ മന്ത്രിമാർ ചിലരെ അഭിസംബോധന ചെയ്തു, ഞങ്ങളെ വന്ദനം ചെയ്തപ്പോൾ ചോദിച്ചെന്താ നിങ്ങളുടെ പ്രത്യേകത. അപ്പോൾ ഞങ്ങൾ പറഞ്ഞു ഞങ്ങളുടെ സഭകളിൽ മദ്യപിക്കുന്നവരെ ഞങ്ങൾ അംഗങ്ങളായി ഉൾപ്പെടുത്താറില്ല. സാധാരണ ബന്ധുക്കൂസ്തുകാർ ചില ആളുകളൊക്കെ എങ്കിലും ആഭരണം വർജിക്കുന്നവർ. അപ്പോൾ പിന്നെ ഏത് രാത്രിയിൽ എവിടെയും ഞങ്ങളുടെ സ്ത്രീകൾക്ക് സഞ്ചരിക്കാൻ, കാരണം കാതിൽ നിന്നോ കഴുത്തിൽ നിന്നോ ഇതൊന്നും പറിച്ചു കൊണ്ട് പോകത്തില്ല. അപ്പോൾ ജീവിത ശൈലിയിലും ലാളിത്യത്വമൊക്കെ പാലിക്കാനായിട്ട് പരിശ്രമിക്കുന്നു. പിന്നെ എല്ലാവരെയും സ്നേഹിക്കുന്നു, എല്ലാവരുടെയും ഉന്നമനത്തിനും കാര്യത്തിനും വേണ്ടി പ്രവർത്തിക്കുന്നു. അപ്പോൾ വർഷത്തിലൊരിക്കൽ കേരളത്തിലും കേരളത്തിന് വെളിയിലുമുള്ളവരായ മലയാളികൾ ഒരുമിച്ച് കൂടി, അസംബ്ലി ഷോപ്പ് ഗ്രൗണ്ടിലുള്ളവർ മാത്രമല്ല മറ്റുള്ളവരും കൂടി വരുന്ന ഞങ്ങൾ കൺവെൻഷൻ എന്ന് പറയുന്ന ഒരു യോഗമാണ്. പകൽ പ്രാർത്ഥനയുണ്ട്, പാസ്റ്റേഴ്സ് മീറ്റിംഗ് ഉണ്ട്, രാത്രി യോഗങ്ങളുണ്ട്, ശനി ഞായർ ദിവസം ശനിയാഴ്ച ദിവസമാണെങ്കിൽ യുവജനങ്ങളുടെ മീറ്റിംഗ് ഉണ്ട്, അതുപോലെ തന്നെ രാവിലെ സൺഡേ സ്കൂൾ കുഞ്ഞുങ്ങളുടെ മീറ്റിംഗ് ഉണ്ട്, വെള്ളിയാഴ്ചയാണെങ്കിൽ പലയിടങ്ങളിൽ പ്രവർത്തിക്കുന്നവരുണ്ട്. സഹോദരിമാർ മാത്രമുള്ള അവരുടെ കൺവെൻഷൻ ഒരാഴ്ചയ്ക്ക് മുമ്പ് ഇവിടെ വെച്ച് നടന്നു. അപ്പോൾ ആ കൂട്ടത്തിൽ ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ, വിധവ സഹായം, പഠിക്കാൻ ബുദ്ധിമുട്ടുള്ള കുഞ്ഞുങ്ങൾക്ക് പഠന സഹായം, ഞങ്ങൾക്ക് കടക്കിലാണെങ്കിൽ ഒരു സ്കൂളുണ്ട്. അപ്പോൾ ഈ കാര്യങ്ങളൊക്കെ ചെയ്യുന്നു. ആദ്യകാലത്തൊക്കെ ചില ആളുകൾ പറയും മരുന്നില്ലാതെ ജീവിക്കുന്നവരും മരുന്നിനെ വെറുക്കുന്നവരും ആ ബന്ധുക്കൂസുകാരെന്നൊക്കെ ചില ആളുകൾ പറയുമായിരുന്നു. ഇന്ന് ഞങ്ങളുടെ ഇടയിൽ ഫേമസ് ഡോക്ടേഴ്സും മരുന്ന് പ്രിസ്ക്രൈബ് ചെയ്യാതിരിക്കാൻ പറ്റത്തില്ലല്ലോ, ചെയ്യുന്നു. അപ്പം മരുന്ന് എടുക്കുകയോ എടുക്കാതിരിക്കുകയോ അവരവരുടെ വിശ്വാസത്തിൽപ്പെട്ട കാര്യങ്ങളാണ്. പക്ഷേ എന്നാൽ അതേ സമയം ഞാൻ പറയട്ടെ, ഞാനിപ്പോൾ 50-ൽ പരം വർഷമാണ് അസംബ്ലീസ് ഓഫ് ഗോഡിലെ ഒരു പാസ്റ്റർ എന്ന നിലയിൽ. ഇവിടെ ഞങ്ങളുടെ ബൈബിൾ കോളേജും ബദേൽ ബൈബിൾ കോളേജിൽ അറിയും മുസാവരിക്കുന്നിൽ. അപ്പോൾ അവിടെ പഠിപ്പിക്കുന്നു, യാത്ര ചെയ്യുന്നു ലോകത്തിലെ വിവിധ രാജ്യങ്ങളിൽ. ഇന്ത്യയിൽ കന്യാകുമാരി മുതൽ കാശ്മീർ വരെ, തെക്ക് മുതൽ വടക്ക് വരെ മിക്കവാറും എല്ലാ സംസ്ഥാനങ്ങളിലും ഞാൻ പോയിട്ടുണ്ട്, താമസിച്ചിട്ടുണ്ട്, സഞ്ചരിച്ചിട്ടുണ്ട്. അപ്പോൾ എവിടെ ആയിരുന്നാലും ശരി, ആളുകൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ, സ്നേഹിക്കാൻ, സഹകരിക്കുക എന്നുള്ളത്. അപ്പോൾ ഞങ്ങളുടെ ഈ മീറ്റിംഗ് ചൊവ്വ മുതൽ ഞായർ വരെ നടക്കുമ്പോൾ നിങ്ങൾ നൽകുന്നതായിട്ടുള്ള പബ്ലിസിറ്റി, പരസ്യം, സഹകരണം എന്നുള്ളത് ജനങ്ങളുടെ നവീകരണമോ നവോത്ഥാനമോ എന്നതിനേക്കാൾ അവരുടെ മാനസാന്തരം, അവരുടെ ഉന്നമനം ഇതിനു വേണ്ടിയുള്ള ഏക ലക്ഷ്യമാണ് ചെയ്യുന്നത്. പിന്നെ ഇത്രയും ആളുകൾ ഞായറാഴ്ചയൊക്കെ ഒരു 10-15,000 ആളുകളെങ്കിലും വരും. പുനലൂർ വെച്ച് ഇത് നടത്താൻ പലപ്പോഴും ആളുകൾ പറയാറുണ്ട്, സാറേ ഒരു പ്രാവശ്യം തിരുവനന്തപുരത്ത് വെച്ച് നടത്താം, ഒരു പ്രാവശ്യം നമുക്കങ്ങ് കൊണ്ടുപോകാം. പുനലൂർ ഒരു ആഴ്ചയിൽ
ആദ്യ ദിവസം മുതൽ 3000-4000 അവസാന ദിവസം വരുമ്പോൾ 10-15000 ആളുകൾ വരുമ്പോൾ ഇത്രയും ആളുകൾ വന്നാൽ സ്വാഭാവികമായും പുനലൂർ നഗരത്തിൽ എന്തെങ്കിലും ഇൻകം വരുമോ? പേപ്പർ മില്ലും പൂട്ടി പ്ലൈവുഡും പൂട്ടി പിന്നെ വർഷത്തിൽ ഒരിക്കലെങ്കിലും പുനലൂർ നഗരത്തിൽ സാമ്പത്തികമായിട്ടും കുറേ പേർക്കെങ്കിലും പ്രയോജനം വരുന്നില്ലേ? ഇത്രയും ആളുകൾ വരികയും പോവുകയും ചെയ്താൽ അപ്പോൾ ഇതേ രീതിയിലുള്ള കാര്യങ്ങൾക്ക് വേണ്ടിയൊക്കെ ഞങ്ങൾ ആഗ്രഹിക്കുന്നു, സഹകരിക്കുന്നു. ഇനി നിങ്ങൾക്കാർക്കെങ്കിലും ഞങ്ങളുടെ ഈ കൺവെൻഷനോ പരിപാടിയോ സംബന്ധിച്ച് എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ നിങ്ങളെ എല്ലാവരെയും സ്വാഗതം ചെയ്യുകയാണ്. എല്ലാ ദിവസവും യോഗത്തിന് വരാനും സംബന്ധിക്കാനും ഉച്ച സമയത്താണെങ്കിൽ ഉച്ചഭക്ഷണവും തരാം. അപ്പം എല്ലാ ദിവസവും ഉച്ചഭക്ഷണവും ആളുകൾക്ക് കൊടുക്കുന്നു. അപ്പോൾ ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളാണ് ഞങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. സോ ഇഫ് യു ഹാവ് എനി ക്വസ്റ്റ്യൻസ്, നിങ്ങൾക്ക് ഏതെങ്കിലും ചോദ്യങ്ങളോ സംശയങ്ങളോ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും ചോദിക്കാം. എന്നെക്കൊണ്ട് അറിയാവുന്ന മറുപടിയും പറയാൻ. പക്ഷേ കേരളത്തിന് വെളിയിൽ നിന്നും ആളുകൾ വരും, ബോംബെ, ബാംഗ്ലൂർ, മദ്രാസ്, ഡൽഹി, പിന്നെ ചില ആളുകളൊക്കെ ദുബായ്, ദോഹ, കുവൈറ്റ്, അവിടെയൊക്കെ ഉള്ള ആളുകൾ ഈ കൺവെൻഷൻ്റെ സമയത്ത് വന്ന് സംബന്ധിക്കും. അമേരിക്കയിൽ തന്നെ ഉള്ള ചില മലയാളികളും ആ സമയത്ത് വന്ന് സംബന്ധിക്കും. അപ്പോൾ വർഷത്തിലൊരിക്കൽ ഉള്ള ഒരു കൂടിക്കാഴ്ച, പ്രാർത്ഥന, യോഗം, ഇതിനു വേണ്ടിയാണ് പ്രധാനമായിട്ട് സമ്മേളിക്കുന്നത്. എന്തോ ഇപ്പം ചാർജ് എടുത്ത ശേഷമുള്ള ആദ്യത്തെ പ്രത്യേകതകൾ ഇപ്രാവശ്യത്തെ കൺവെൻഷൻ എന്ന് പറഞ്ഞാൽ നമ്മുടെ ഈ പ്രളയം വന്ന ശേഷം ഞങ്ങൾ അതിനകത്താണ് കോൺസെൻട്രേറ്റ് ചെയ്ത് ഇരുന്നത്. അപ്പോൾ അതായിരുന്നു പ്രധാനപ്പെട്ട ഒരു പരിപാടി. ഒരുപാട് പേരെ സഹായിക്കാനൊക്കെ സഭയായിട്ട് സാറിൻ്റെ നേതൃത്വത്തിൽ ഒത്തിരി കാര്യം ചെയ്യാൻ പറ്റും. അതുകൊണ്ട് 1,00,000 രൂപ ഞങ്ങൾ ആളുകളുടെ ഭക്ഷണം, വസ്ത്രം, വീടുകൾ, നഷ്ടപ്പെട്ടവർക്ക് വീട് വെച്ച് കൊടുക്കാൻ പറ്റിയില്ല, പക്ഷേ അവരുടെ മെയിൻ്റനൻസ്, കിടക്കുകൾ നഷ്ടപ്പെട്ടവരുണ്ട്, കുടിവെള്ളത്തിൻ്റേതായിട്ടുള്ള സ്രോതസ് നഷ്ടപ്പെട്ടവരുണ്ട്. അപ്പോൾ ഞങ്ങളെക്കൊണ്ട് ചെയ്യാവുന്ന രീതിയിൽ 1,000 മുതൽ 5,000 വരെ, 10,000 വരെ, അതിൽ കൂടുതലൊക്കെ എല്ലായിടത്തും തെക്ക് മുതൽ വടക്ക് വരെ എവിടെയൊക്കെയാണോ ആളുകളെയൊക്കെ സഹായിക്കാനും പരിശ്രമിച്ചിട്ടുണ്ട്. അതുകൊണ്ട് ഈ പ്രാവശ്യം സാമ്പത്തിക ബഡ്ജറ്റ് ഈ ജലപ്രളയത്തിൻ്റെ കെടുതികളൊക്കെ വന്നതുകൊണ്ട് പല പരിമിതികൾ. നമ്മുടെ ഓഫീസ് ഗ്രൗണ്ടിൽ തന്നെ മതിലൊക്കെ പൊളിച്ചു പോയി, നിങ്ങളൊക്കെ കാണും വെള്ളമൊക്കെ പൊങ്ങിയത് ഒക്കെ. 13 വരെ ചൊവ്വാഴ്ച സഭാ സൂപ്രണ്ട് റെവറൻഡ് ഡോക്ടർ പി എസ് ഫിലിപ്പെ സമാപന സന്ദേശം നൽകും. തൃശൂർ, എറണാകുളം, ഇടുക്കി, കോട്ടയം, ആലപ്പുഴ, പത്തനംതിട്ട, കൊല്ലം, തിരുവനന്തപുരം ജില്ലകളിലെ 1,000 സഭകളിൽ നിന്നായി 25,000-ൽ പരം വിശ്വാസികൾ കൺവെൻഷനിലെ വിവിധ യോഗങ്ങളിൽ സംബന്ധിക്കും. പുനലൂർ പ്രസ് ക്ലബ്ബിൽ നടത്തിയ വാർത്താ സമ്മേളനത്തിൽ സഭാ സൂപ്രണ്ട് റെവറൻഡ് ഡോക്ടർ പി എസ് ഫിലിപ്പ്, പാസ്റ്റർ എബ്രഹാം വി തോമസ്, പാസ്റ്റർ സാം ഇളമ്പൽ, പാസ്റ്റർ ഡി കുഞ്ഞുമോൻ, പാസ്റ്റർ ഡി മാത്യൂസ്, ബ്രദർ ജിനു വർഗീസ് എന്നിവർ പങ്കെടുത്തു. ന്യൂസ് ബ്യൂറോ പുനലൂർ. എം പാനൽ ജീവനക്കാരെ പിരിച്ചുവിട്ടതോടെ യാത്രാക്ലേശം രൂക്ഷം, ജനങ്ങൾ വലയുന്നു. KSRTC സർവീസുകൾ വെട്ടിക്കുറച്ചതോടെ യാത്രക്കാർ പെരുവഴിയിലായി. എം പാനൽ കണ്ടക്ടർമാരെ പിരിച്ചുവിട്ടതോടെ പത്തനാപുരം ഡിപ്പോയിൽ നിന്നുള്ള സർവീസുകൾ മിക്കതും വെട്ടിക്കുറച്ചു. ഇതോടെയാണ് വിദ്യാർത്ഥികളടക്കമുള്ള യാത്രക്കാർ വലഞ്ഞത്. പട്ടാഴി, മലയോര മേഖലകളായ മാങ്കോട്, പാടം, പൂങ്കുളഞ്ഞി, പുന്നല പ്രദേശങ്ങളിലേക്കുള്ള യാത്രക്കാരാണ് ഏറെയും ബുദ്ധിമുട്ടിലായത്. വൈകുന്നേരം ഡിപ്പോയിലെത്തുമ്പോഴാണ് സർവീസുകൾ റദ്ദാക്കിയ വിവരം യാത്രക്കാർ അറിയുന്നത്. ഇതിൽ മിക്കയിടങ്ങളിലേക്കും KSRTC മാത്രമാണ് സർവീസ് നടത്തുന്നത്. പരീക്ഷാ സമയമായതിനാൽ വിദ്യാർത്ഥികളും ഏറെ വലഞ്ഞു. കൺസഷൻ കാർഡ് ഉപയോഗിച്ച് യാത്ര ചെയ്യുന്നവരാണ് അധികം വിദ്യാർത്ഥികളും. പണമില്ലാതെ പരിചയക്കാരോടും മറ്റും പണം കടം വാങ്ങി സമാന്തര സർവീസുകാരെ ആശ്രയിക്കേണ്ട ഗതികേടിലായി വിദ്യാർത്ഥികൾ. ഞാൻ മാങ്കോട്ട് നിന്നാണ് വരുന്നത്. ഞങ്ങൾക്ക് വീട്ടിൽ പോകാനും തിരിച്ച് സ്കൂളിൽ വരാനും ഭയങ്കര ബുദ്ധിമുട്ടാണ്. കണ്ടക്ടർമാരെയും ഡ്രൈവർമാരെയും എല്ലാം പിരിച്ചുവിട്ടതിൽ ഞങ്ങൾക്ക് ഞങ്ങളിപ്പോൾ ഓട്ടോയിലും ടാക്സിയിലും അങ്ങനെ ജീപ്പിലൊക്കെയാണ് സ്കൂളിലോട്ട് വരുന്നത്. പരീക്ഷയ്ക്ക് സമയത്ത് കയറാൻ പോലും പറ്റുന്നില്ല. ഞങ്ങൾക്ക് വഴക്കൊക്കെ കേൾക്കുന്നുണ്ട്. ഞങ്ങൾക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഈ കണ്ടക്ടർമാരെയും ബസ്സൊന്നും ഇല്ല. 21 എം പാനൽ ജീവനക്കാരെയാണ് പത്തനാപുരം ഡിപ്പോയിൽ നിന്നു മാത്രം പിരിച്ചുവിട്ടത്. എന്നാൽ പകരം സംവിധാനമൊരുക്കാൻ അധികൃതർക്കാകാഞ്ഞത് ഏറെ പ്രതിഷേധങ്ങൾക്കും കാരണമായി. 131 കണ്ടക്ടർമാരാണ് ആകെയുള്ളത്.
ഇതിൽ 21 പേർ എംപാനൽ ജീവനക്കാരായിരുന്നു. ഞങ്ങളിപ്പോൾ ഒരു 10 വർഷത്തോളമായിട്ട് ജോലി ചെയ്യുന്ന ആളുകളാണ് ഇപ്പോൾ ഇവിടെ ഉള്ളത്, പത്തനാപുരത്തുള്ളത്. 10 വർഷം അതിന് കുറച്ച് താഴെയുള്ള കുറേ ജീവനക്കാർ ഇവിടുണ്ട്. ഒരു സുപ്രഭാതത്തിൽ പെട്ടെന്ന് തന്നെ ഒരു ഗവൺമെൻറ് തീരുമാനം കോടതിയിലേക്ക് കൊണ്ടുപോയി, അതിനെ വലിച്ചടിച്ച് ഞങ്ങളെ സംരക്ഷിക്കാമായിരുന്ന ഒരു സാഹചര്യം ഉണ്ടായിട്ട് പോലും സംരക്ഷിക്കാതെ ഞങ്ങളെ പുറത്താക്കുന്ന ഒരു നടപടിയിലേക്ക് വന്നപ്പോൾ, അപ്പോൾ സത്യം പറഞ്ഞാൽ 4000 കുടുംബങ്ങളാണ് ഇന്നൊരു ദിവസം കൊണ്ട് 8 ദിവസം അനാഥത്വത്തിലേക്ക് വലിച്ചെറിഞ്ഞു പോയിരിക്കുന്നത്. അവരുടെ വീടുകളിൽ പ്രായമായവരുണ്ട്, അമ്മമാർ, കുഞ്ഞുങ്ങൾ, അവരുടെ വിദ്യാഭ്യാസം, ഇതെല്ലാം തന്നെ ഒരു താറുമാറാക്കിയ ഒരു സംഭവത്തിലേക്കാണ് ഇപ്പോൾ ഈ ഒരു വിഷയം കടന്നു വന്നിട്ടുള്ളത്. ഞങ്ങൾ എന്ത് തൊഴിലിന് പോകാൻ പറ്റും? ഏകദേശം 40-45 വയസ്സോളം പ്രായമായിട്ടുള്ള ആളുകളാണ് ഈ നിൽക്കുന്ന ഈ പുറത്താക്കപ്പെട്ടതിൽ ഭൂരിഭാഗം ആളുകളും. എല്ലാവർക്കും ഏജോറാണ്. അപ്പോൾ ഗവൺമെൻറ് അടിയന്തരമായിട്ട് തന്നെ ഇക്കാര്യത്തിൽ ഇടപെട്ട് ഞങ്ങളുടെ ആ ബുദ്ധിമുട്ടുകൾ മനസ്സിലാക്കി ഞങ്ങളുടെ പ്രശ്നങ്ങൾക്കൊരു പരിഹാരം ഉണ്ടാവണം എന്നുള്ളതാണ് ഞങ്ങളുടെ ഒരു ആഗ്രഹം. ഇതിനകത്ത് ജോലി ചെയ്യുന്ന ഒരു 90 ആളുകൾ മുഴുവനും എംപ്ലോയ്മെൻറ്റ് വഴി നിയമിതരായിട്ടുള്ളവരാണ്. ഞങ്ങൾക്ക് അതിൻ്റേതായിട്ടുള്ള യാതൊരുവിധ അർഹതയോ ആനുകൂല്യങ്ങളോ ഞങ്ങൾക്ക് ലഭ്യമാകുന്നില്ല. മിനിമം വേതനം സുപ്രീം കോടതി അംഗീകരിച്ചിട്ടുള്ള മിനിമം വേതനം പോലും ലഭ്യമാകാതെ ഏറ്റവും തുച്ഛമായ വേതനത്തിൽ ജോലി ചെയ്ത് കുടുംബം പോറ്റുന്ന ഞങ്ങളോട് ഈ കാണിച്ചത് കൊടുംക്രൂരതയാണ് എന്നേ ഞങ്ങൾക്കിപ്പോൾ പറയാൻ കഴിയുള്ളൂ. ജീവനക്കാരുണ്ടായിരുന്നപ്പോഴും ഷെഡ്യൂളുകൾ പലപ്പോഴും പൂർത്തീകരിക്കാൻ ബുദ്ധിമുട്ടായിരുന്നു പത്തനാപുരം ഡിപ്പോയിൽ. ഇതിനിടെ 21 പേർ ഒരുമിച്ച് പിരിച്ചുവിടപ്പെട്ടതോടെ സർവീസുകളുടെ നടത്തിപ്പ് പ്രതിസന്ധിയിലായിരിക്കുകയാണ്. ന്യൂസ് ബ്യൂറോ പത്തനാപുരം. മാക്കുളം പാലത്തിലൂടെ KSRTC സർവീസുകൾ പുനരാരംഭിച്ചു. നാട്ടുകാരുടെ പ്രതിഷേധത്തിന് ബലം കണ്ടു. മാക്കുളം പാലത്തിലൂടെ KSRTC സർവീസുകൾ പുനരാരംഭിച്ചു. പാലം നിർമ്മാണത്തിന്റെ ഭാഗമായാണ് 1 വർഷത്തോളമായി സർവീസ് നിർത്തിവെച്ചത്. നിർമ്മാണം പൂർത്തിയായി മാസങ്ങൾ പിന്നിട്ടിട്ടും പൊതുമരാമത്ത് വകുപ്പ് കത്ത് നൽകിയില്ലെന്ന കാരണം കാണിച്ച് സർവീസ് ആരംഭിച്ചിരുന്നില്ല. പാലത്തിന്റെ അപ്രോച്ച് റോഡ് നിർമ്മാണവുമായി ബന്ധപ്പെട്ട് കരാറുകാരനും ഉദ്യോഗസ്ഥരും തമ്മിൽ ഉടലെടുത്ത തർക്കമാണ് സർവീസുകൾ പുനരാരംഭിക്കുന്നതിന് നീണ്ടുപോയതെന്നും ആക്ഷേപമുണ്ട്. പ്രശ്നം പരിഹരിക്കണമെന്നാവശ്യപ്പെട്ട് നാട്ടുകാർ പൊതുമരാമത്ത് KSRTC ഉദ്യോഗസ്ഥർക്ക് നിരന്തരം പരാതിയും നൽകിയിരുന്നു. തർക്കം നീണ്ടതോടെ പ്രക്ഷോഭം ആരംഭിക്കാനിരിക്കുകയായിരുന്നു പ്രദേശവാസികൾ. മാക്കുളം പാലത്തിൻ്റെ പുനരുദ്ധാരണ ജോലികൾ തീർന്ന് ഏതാണ്ട് തുറക്കുന്ന ഘട്ടത്തിലേക്ക് എത്തിയിരിക്കുന്നു. ഇത് ജനങ്ങൾക്ക് വളരെ ഉപകാരപ്രദമായ ഒരു അവസ്ഥയിലേക്കാണ് വന്നിരിക്കുന്നത്. ഇതുവഴിയുള്ള ഗതാഗതം പൂർണ്ണമായും നിലച്ചതോടുകൂടി കമുകുഞ്ചേരി ഇലക്കാടൂർ ഭാഗത്തേക്കുള്ള വാഹന ഗതാഗതം ആൾക്കാർക്ക് വളരെ ബുദ്ധിമുട്ടായിരുന്നു. ഇപ്പോൾ പാലം വലുതായി ഇത് ഗതാഗതത്തിന് തുറന്നു കൊടുത്തിരിക്കുകയാണ്. സർവീസുകളൊക്കെ പുനരാരംഭിച്ചിട്ടുണ്ട്. എന്തായാലും വളരെ നല്ലൊരു കാര്യമാണ്. ഇതിനുശേഷമാണ് അപ്രോച്ച് റോഡ് ടാർ ചെയ്തത്. ടാറിംഗ് തീർന്നതോടെ KSRTC സർവീസ് ആരംഭിക്കുന്നതിന് എതിർപ്പില്ലെന്ന് കാട്ടി പൊതുമരാമത്ത് വകുപ്പും കത്ത് നൽകി. ഇതേ തുടർന്നാണ് ബസ്സുകൾ സർവീസ് ആരംഭിച്ചത്. ന്യൂസ് ബ്യൂറോ പത്തനാപുരം. ഇതോടെ വാർത്തകൾ സമാപിക്കുന്നു. നന്ദി, നമസ്കാരം.